ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തഥായ കൃഷ്ണായ കൃഷ്ണവർഷായ ഭക്തായ പ്രഭുപാദിക്ക് ജീവിതരാജിയെ ഒരു പ്രേമാനന്ദി ഹരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിലെയും 8ാമത്തെ ചാപ്റ്ററിലെയും 6 ശ്ലോകങ്ങൾ വരെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ. ഒന്ന് ബാക്കി നോക്കാം. 7ാമത്തെ ശ്ലോകം വരെ അല്ലെ, 6 ശ്ലോകം വരെ അല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. ശരി, ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകം മുതൽ തുടങ്ങും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാനോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാൻ പറ്റും? ഹരേ കൃഷ്ണ. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുക്ത്യ ച മയ്യർപ്പിതമനോ ബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയഃ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചു മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പോ ഇവിടെ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നു അല്ലെ, അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക എന്നല്ലേ. എന്താ മായാവാദികൾ പറയുന്ന പോലെ അല്ലെങ്കിൽ എന്താ പറയാ, നിരീശ്വരവാദികളും വ്യക്തവാദികളൊക്കെ പറയുന്ന പോലെ ഭഗവാൻ ചില അതിന് ഭഗവാൻ രൂപമില്ലായിരുന്നു, ഭഗവാൻ ബ്രഹ്മമാണെന്ന് പറയുന്നത്. എന്നാൽ ഭഗവാൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക എന്നുള്ള കാര്യം. അതിന്റെ ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് ജയ. ഭാവാർത്ഥം: അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്നും പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാൻ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. എല്ലാവരോടുമായിട്ടുള്ള ഉപദേശമാണെന്ന് പ്രഭുപാദരിയുടെ പറയുന്നില്ലേ. അർജുനനോടുള്ള ഉപദേശം
ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണെന്ന് പറയും. നമ്മള് നമ്മുടെ ഡ്യൂട്ടി ചെയ്യാനായിട്ട് പറയും അല്ലെ. അതിനോടൊപ്പം തന്നെ ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും പറയും അല്ലെ. അല്ലാതെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് എല്ലാം മതി, ഇതൊന്നും ചെയ്യണ്ട എന്നുള്ളതല്ല അല്ലെ. ഓരോരോ ആശ്രമത്തിനും ഓരോരോ ധർമ്മങ്ങളുണ്ട്. ഇപ്പോ ഗൃഹസ്ഥാശ്രമിയായിട്ടൊക്കെ ജീവിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലെ. അല്ലാതെ ഗൃഹസ്ഥാശ്രമം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടെല്ലാം ചെയ്യണം. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഇപ്പൊ ഇവിടെ പ്രഭാതരെടുത്ത് പറയുന്നു ഭഗവാന്റെ തിരുനാമജപം അല്ലെ. നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞു അല്ലെ. 5ഉം 6ഉം ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചു. അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട്. അല്ല, അവസാന നിമിഷം എന്തിനെ കുറിച്ച് ഓർക്കുന്നു അതായി തീരുമെന്നൊക്കെ അല്ലെ ഇപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ തിരുനാമത്തിന്റെ പ്രാധാന്യം, ഭഗവാന്റെ തിരുനാമം ജപിക്കേണ്ടത്. അത് തന്നെ ഇവിടെ വീണ്ടും പറയുന്നു. ഏത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലെത്തിക്കുന്നതിന് സംശയമില്ല അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. കലിയുഗത്തിലെ ഒരേ ഒരു കാര്യം മാത്രമാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ഭഗവാന്റെ തിരുനാമജപം. ഇവിടെ പറയുന്നു, ഒരുവന്റെ ചുമതലകൾ നിർവഹിക്കുമ്പോൾ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ഓർക്കുക. ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭഗവാനെ കുറിച്ച് ഓർക്കാനുമായിട്ട് അങ്ങനെ വേറെ തന്നെയൊന്നും സമയം നമ്മൾ കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പൊ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. ഓ ഭഗവാന്റെ നമ്മൾ എന്തെങ്കിലും രാവിലെ തന്നെ എന്തെങ്കിലും എന്താ പറയാ കുക്ക് ചെയ്യുമ്പൊക്കെ അവിടെ നമുക്ക് ചാൻഡിങ് ഒക്കെ പ്രഭാതര ചാൻഡിങ് ഉണ്ടെങ്കിൽ അത് തുറന്നു നോക്കാം, അല്ലെ കീർത്തനം അല്ലെ, അതൊക്കെ കേൾക്കാം. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാന്റെ തിരുനാമം. അതുപോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാം, ഭഗവാനെ കുറിച്ച് ഓർക്കാം. അതിനായിട്ട് വേറെ പ്രത്യേകമായിട്ട് സമയം കണ്ടെത്തുന്നു സദാസമയവും നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്നത് തന്നെയാണ്. ഇവിടെ പറയുന്നു, അർജുനൻ വിചാരിച്ചേക്കാം ഭഗവാനെ കുറിച്ച് ഓർക്കുന്നതാണ് യുദ്ധത്തെക്കാൾ നല്ലത് എന്നുള്ളത് കാര്യം, നല്ല ഉപദേശം എന്നുള്ളത്. എന്നാൽ ഭഗവാൻ ഈ തെറ്റിദ്ധാരണ മായ്ക്കുന്നു. നിശ്ചയിച്ചിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ ഭഗവാൻ ശുപാർശ ചെയ്യുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട്. അപ്പോ ഓർക്കുന്നതാണ് യുദ്ധം ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്നല്ല. യുദ്ധം ചെയ്യോ അല്ലെ. അവനവന്റെ ഡ്യൂട്ടി, ക്ഷത്രിയന്റെ ഡ്യൂട്ടിയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് ചെയ്തുകൊണ്ട് തന്നെ ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ചെയ്യാനായിട്ട് പറയും. ജീവിതത്തിലുടനീളം മാനസികവും ഭൗതികവും ശാരീരികവുമായ പ്രവർത്തനങ്ങൾ ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ സ്മരിക്കാൻ പരിശീലിക്കുമ്പോൾ ഓരോരോ ഇത് പറയും അല്ലെ. എന്താ പറയാ, മനസ്സും വാക്കും ശരീരവും അല്ലെ. നമ്മുടെ സന്യാസിമാരൊക്കെ അവരൊക്കെ ത്രിദണ്ഡി സന്യാസിമാർക്കും മനസ്സും വാക്കും ശരീരവും എല്ലാം ഭഗവാന്റെ സേവനത്തിന് പൂർണ്ണമായിട്ടും സമർപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഓരോ കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. മനസ്സ് കൃഷ്ണന്റെ രൂപത്തിൽ ഹരേ കൃഷ്ണ ജപിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. ശാരീരികമായിട്ടുള്ളത് അർജുനൻ ഇവിടെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള സേവനമാണല്ലേ, ഭഗവാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ ഭഗവാന് വേണ്ടി യുദ്ധത്തിന്റെ സ്വകർമ്മം നിർവഹിക്കുക എന്നുള്ളത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ ഭൗതിക മാലിന്യത്തിൽ നിന്നും മോചനം ലഭിക്കും, ഭഗവാനെ പ്രാപിക്കാനും കഴിയും എന്ന് പറയുന്നു. പിന്നെ 8ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും.
ഇപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ ഓർക്കാനായിട്ട് പറഞ്ഞു അല്ലെ. അതാണ് നമുക്കറിയാം പരമസത്യത്തെ 3 തലത്തിലാണ് മനസ്സിലാക്കി ആരാധിക്കുന്നത് അല്ലെ. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അതിലേറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധനയാണ് ഭഗവാൻ എന്നത്. പരമദിവ്യോത്തമപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നു. ശ്യാമസുന്ദര രൂപത്തിൽ 2 കൈകളോട് കൂടിയിട്ടുള്ള ആ രൂപത്തെ ആരാധിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ കൃഷ്ണൻ അവിടുത്തെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ ഊന്നി പറയുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്താൽ കൃഷ്ണ സ്മരണ പുനർജീവിപ്പിക്കപ്പെടും. ഭഗവത് നാമം ഉരുവിട്ടുകൊണ്ടും അതിന്റെ സ്പന്ദനങ്ങൾ ഉൾപോകുന്നത് കൊണ്ടും ശ്രോത്രങ്ങളിൽ ഉൾപോകുന്നത് കൊണ്ടും കാതും നാവും മനസ്സും പ്രവർത്തന നിരതമാവുന്നു. പരിശീലിക്കാൻ എളുപ്പമുള്ളതാണ് ധ്യാനം. ഈ ധ്യാനം ഭഗവത് പ്രാപ്തിക്ക് സഹായകമാവുകയും ചെയ്യും. പുരുഷൻ എന്നാൽ ആസ്വദിക്കുന്നവൻ എന്നർത്ഥം. ജീവാത്മാക്കൾ ഭഗവാന്റെ തടസ്ഥ ശക്തികൾ തന്നെയെങ്കിലും അവരെ ഭൗതിക മാലിന്യങ്ങൾ ബാധിച്ചിരിക്കുന്നു. തങ്ങളാണ് പരമ ആസ്വാദകരെന്ന് അവർ ചിന്തിക്കുന്നു. പക്ഷെ അതല്ല വാസ്തവം. അവിടുത്തെ നാരായണൻ, വാസുദേവൻ തുടങ്ങിയ രൂപവിസ്തരണങ്ങളും അങ്ങനെ തന്നെ ഇത് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു ഭക്തന് ഹരേ കൃഷ്ണ ജപത്താൽ തന്റെ ആരാധനാമൂർത്തിയായ ഭഗവാനെ നാരായണൻ, കൃഷ്ണൻ, രാമൻ എന്നിങ്ങനെ ഏത് രൂപത്തിലും നിരന്തരം സ്മരിക്കാം. ഈ പതിവ് അയാളെ ശുദ്ധീകരിക്കും. നിരന്തരമായ നാമജപം കൊണ്ട് അയാൾ ജീവിതാവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടും. അന്തര്യാമിയായ പരമാത്മാവിനെ ധ്യാനിക്കലാണ് യോഗാനുഷ്ഠാനം. അതുപോലെ ഹരേ കൃഷ്ണ നാമജപവും മനസ്സിനെ സ്ഥിരമായി പരമപുരുഷനിൽ ഉറപ്പിക്കും. മനസ്സിനെ കൃഷ്ണനിലേക്ക് ഉറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മനസ്സ് ചപലമായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ബലം പ്രയോഗിക്കേണ്ടി വരും. ചലഭമായി തീരാൻ തീവ്ര അഭിലാഷമുള്ള പുഴു അതേ ജന്മത്തിൽ തന്നെ ചലഭമായി മാറുന്നത് കാണാം. പലപ്പോഴും പറയാറുള്ള ഉദാഹരണമാണിത്. നിരന്തരം കൃഷ്ണനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്കും കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കാവുന്നതാണ്. പ്രഭുപാദിക്ക് ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാൻ ഭക്തിയുടെ സേവനത്തിൽ ആദ്യത്തെ 3 പ്രക്രിയയാണ് അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം. 9 പ്രക്രിയകൾ ഉണ്ടെങ്കിലും അതിൽ ആദ്യത്തെ പ്രക്രിയ വളരെ പ്രധാനപ്പെട്ടതാണ് ശ്രവണം അല്ലെ. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ പഠിച്ചുകൊണ്ടിരിക്കലാം പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമി എന്ന ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതിനെ കുറിച്ചിട്ടുള്ള അതിൽ പ്രഭുപാദർ പറയുന്നു, ശ്രവണം എന്ന ഒറ്റ പ്രക്രിയ കൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവിന് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. അതുപോലെ തന്നെ ശുകദേവ ഗോസ്വാമി കീർത്തനം ഭഗവാന്റെ ശ്രീമദ് ഭാഗവത പാരായണം ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനും തിരിച്ചു പോകാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്രക്രിയ ചെയ്യുമെങ്കിൽ തന്നെ നമുക്കതിന്റെ ഫലം ലഭിക്കും. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന്റെ തിരുനാമം നമ്മൾ ജപിക്കും അല്ലെ. ആ നമ്മൾ ജപിക്കുന്ന നാമം നമ്മൾ കേൾക്കാനും ശ്രമിക്കും. ഹരേ കൃഷ്ണ രാമ എന്നുള്ള ആ 3 വാക്കുകൾ നമ്മൾ കേൾക്കാനായിട്ട് ശ്രമിക്കണമെന്ന് പ്രഭുപാദർ എപ്പോഴും പറയും. പലരും പറയും എൻ്റെ മനസ്സ് എന്താ പറയുക പൂർണ്ണമായിട്ടും നാമം ജപിക്കുന്നതിന് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്നില്ല. പ്രഭുപാദർ പറയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുക. ആ മന്ത്രം നമ്മൾ കേൾക്കുകയും ചെയ്യാം. പൂർണ്ണമായിട്ടും നമ്മൾ ജപിച്ചിട്ടുള്ള മന്ത്രം നമ്മൾ തന്നെ കേൾക്കുകയും ചെയ്യാം. പിന്നെ അവിടെ മനസ്സിന്റെ കാര്യം വരുന്നില്ല എന്ന് പ്രഭുപാദർ പറയും. നമ്മുടെ മനസ്സ് വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ജപിക്കുന്നത് നമ്മൾ കേൾക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ജപിക്കുന്നത് നമ്മൾ തന്നെ കേൾക്കുക. അപ്പോൾ എന്തായി 2 പ്രക്രിയയായി അല്ലെ. ശ്രവണമായി, കീർത്തനമായി. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു, അത് കീർത്തനം. പിന്നെ ശ്രവണം, ഭഗവാന്റെ തിരുനാമം നമ്മൾ കേൾക്കും അല്ലെ. അതോടൊപ്പം തന്നെ നമ്മൾ പൂജാ റൂമിലോ അല്ലെ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിലോ ക്ഷേത്രത്തിലോ എവിടെ ഇരുന്ന് ജപിക്കുമ്പോഴും നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോവുമില്ല. ഇപ്പൊ ഇവിടെ പറയുന്നു ഭഗവാനെ ഓർക്കുക, ഭഗവാനെ സ്മരിക്കുക എന്നുള്ളത്
വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള കാര്യം നേരത്തെ നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ പറഞ്ഞു അല്ലെ. അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുമ്പോൾ പറയും സവൈ മനകൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാന. എപ്പോഴും മനസ്സ് ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് അംബരീഷ് മഹാരാജാവ് ഉപയോഗിച്ചു അദ്ദേഹത്തിന്റെ മനസ്സ് വാക്കുകൾ സവൈ മനകൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാന. ഭഗവാന്റെ സദ്ഗുണങ്ങൾ വർണ്ണിക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. അങ്ങനെ ഓരോരോ അതൊക്കെ നമ്മൾ മുന്നേ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പോകുന്നില്ല. അപ്പൊ എപ്പോഴും ഭഗവാന്റെ ആ പാദപങ്കജങ്ങളെ കുറിച്ചിട്ട് ഓർക്കാനായിട്ട് അല്ലെ. നമ്മൾ ഭഗവാന്റെ ദർശനം എടുക്കുമ്പോൾ പാദം മുതൽ ദർശനം എടുക്കുന്നവർ അല്ലെ. അപ്പോ ഭഗവാന്റെ പാദങ്ങൾ എപ്പോഴും നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കണം. ഇപ്പോ കൃഷ്ണനെ പറ്റി ഇവിടെ പറയുന്ന പ്രഭാതരയിൽ ഒരു പുഴുവിന്റെയും ഉദാഹരണം പറയുന്നു അല്ലെ. ശലഭമായി തീരാൻ തീവ്രാഭിലാഷമുള്ള പുഴു അതേ ജന്മത്തിൽ തന്നെ ശലഭമായി മാറും ഒരു ഉദാഹരണം പറയും അല്ലെ. അത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മള് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടും കൂടി ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭഗവാനെ ഓർക്കുകയും ഭഗവാന്റെ സത്കഥകൾ കേൾക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ ഏത് തരത്തിലാണോ ഭഗവാനെ ഓർക്കുന്നത് അത് പ്രകാരം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ ഭീഷ്മ പിതാമഹന്റെ ആ വിയോഗത്തെ കുറിച്ചൊക്കെ നമ്മൾ ശ്രീമദ് ഭാഗവത്തിൽ പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ ഭീഷ്മ പിതാമഹൻ ഭഗവാന് നമ്മളൊക്കെ ഭഗവാനെ ഓർക്കുകയൊക്കെ ചിലപ്പോഴും പലരും ഗുരുവായൂരപ്പനൊക്കെ ആയിട്ട് ഓർക്കും അല്ലെ. ചിലര് ഓടക്കുഴലൊക്കെ പിടിച്ചിട്ടുള്ള ആ ഉണ്ണിക്കണ്ണൻ രൂപം പലരും പലതരത്തിലുള്ള രൂപം ഓർക്കും അല്ലെ. എന്നാൽ ഭീഷ്മ പിതാമഹനെ ഏത് രൂപത്തിലായിരുന്നു ഓർത്തിരുന്നത്? അദ്ദേഹത്തിന്റെ മുന്നിൽ സദാസമയവും അർജുനന്റെ തേരാളിയായിട്ട് കയ്യില് ചമട്ടിയുമായിട്ട് കുതിരയെ പിടിച്ചുകൊണ്ട് പാർത്ഥസാരഥിയായിട്ട് നിൽക്കുന്ന രൂപമാണ് എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ ആ രൂപത്തെ ഓർത്തുകൊണ്ട് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുകയും ആ ലോകത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഭഗവാൻ പാർത്ഥസാരഥിയായിട്ടുള്ള ആ ലോകത്തിൽ. അപ്പൊ അതുപോലെ ഏത് രൂപത്തിലും വേണമെങ്കിലും നമുക്ക് ഭഗവാനെ ഓർക്കാം. അപ്പൊ ഇവിടെ ധാരാളം ഉദാഹരണം പറയും അല്ലെ. ഒരു ഭക്തനെ ഹരികൃഷ്ണ ജപത്താൽ തന്റെ ആരാധനമൂർത്തിയായ ഭഗവാനെ നാരായണൻ, കൃഷ്ണൻ, രാമൻ എന്നിങ്ങനെ ഏത് രൂപത്തിലും നിരന്തരം സ്മരിക്കാം. അപ്പൊ ഏത് രൂപത്തിൽ വേണ്ടെങ്കിലും സ്മരിക്കാം ഭഗവാനെ അല്ലെ. അപ്പോ അങ്ങനെ ആ രൂപത്തിൽ ഓർത്തത് കൊണ്ട് അവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പോ അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ മുരാരി ഗുപ്ത എന്ന് പറഞ്ഞിട്ടുള്ള ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം ഹനുമാന്റെ തന്നെ അവതാരമായി. അദ്ദേഹം സദാസമയം കൃഷ്ണന്റെ നാമം ജപിക്കുന്നത് രാമന്റെ നാമമായി ജപിച്ചു. മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. മഹാപ്രഭു അദ്ദേഹത്തോട് കൃഷ്ണന്റെ നാമം ജപിക്കാനായിട്ട് പറയും. എന്നിട്ടും അദ്ദേഹത്തിന്റെ നാവില് രാമന്റെ നാമം അല്ലാതെ കൃഷ്ണന്റെ നാമം വരുന്നുണ്ടായിരുന്നു. അവസാനം ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കും. രാമന്റെ രൂപത്തിൽ ദർശനം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോട് പറയും, നീ രാമന്റെ നാമം മാത്രം ജപിച്ചാൽ നീ വേറെ ആരുമല്ല, നീ ഹനുമാൻ തന്നെയാണ്, രാമന്റെ സേവകൻ തന്നെയാണ്. അപ്പൊ അതുപോലെ ഭഗവാനെ അനേകം രൂപങ്ങളുണ്ട്, അനേകം നാമങ്ങളുണ്ട് അല്ലെ. നാമകാരി ബഹുദാനിജ സർവശക്തി തത്രാർപ്പിതാനി സ്മരണ. ഭഗവാൻ അനേകം നാമങ്ങളുണ്ട്. ഭഗവാന്റെ എല്ലാ ശക്തിയും ആ നാമങ്ങളിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ജപിക്കാനായിട്ട് യാതൊരു നിബന്ധനയില്ല അല്ലെ. എന്നാൽ നമുക്ക് സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു തന്നെ തന്നിട്ടുള്ളതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ. കലിസുന്ദരണോപനിഷത്തിലും മറ്റുള്ള ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ തിരുനാമം. അപ്പൊ അത് ആ പരമ്പരയിലൂടെ നമ്മളും ആ മന്ത്രം തന്നെ ജപിക്കും. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള മുക്തിയുണ്ട്. സാരൂപ്യ മുക്തി അല്ലെ, അതാണ് പറയുന്നത്. കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കുന്നതാണ് നമുക്ക് സാരൂപ്യ മുക്തി. ഭഗവാന്റെ രൂപം പോലുള്ള രൂപമുണ്ട്. സാരൂപ്യ, സാലോക്യ, സാഷ്ടി അല്ലെ, അങ്ങനെ ഉള്ള ഏത് തരത്തിലായാലും നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ ലഭിക്കും. എന്നാൽ ഭക്തന്മാര് ആഗ്രഹിക്കുക എന്താണ്? ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ അവിടെ പോയിട്ട് ചെയ്യാനായിട്ടല്ലേ. അത് തന്നെയാണ് ഇവിടുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് അവിടെയും പോയിട്ട്
ചെയ്യാനുള്ളത് ഭഗവാന്റെ ഭക്തിത സേവന പ്രവർത്തനം. അടുത്ത ശ്ലോകത്തിൽ ഭഗവാനെ എങ്ങനെയാണ് ഓർക്കേണ്ടതെന്ന് പറയുന്നു. കവിം പുരാണ മനുശാസദാര മനോരണീയാം സ്മരേത് സർവസ്യ ദാതാരമചിന്യ രൂപമാദിത്യവർണം തമസഃ പരസ്താത്. കവിം പുരാണ മനുശാസദാരാ മനോരണീയാം സമനുസ്മരേത്യ സർവസ്യ ദാതാരമചിന്യ രൂപമാദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യുന്നു. പരമപുരുഷ ധ്യാനത്തെ വിവരിക്കുകയാണ് ഈ ശ്ലോകം. ഭഗവാനെ അവ്യക്തിഗതനായോ ശൂന്യനായോ പ്രതിപാദിച്ചിട്ടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധ അറിയിക്കുന്നു. ശൂന്യതയായോ പ്രതിപാദിച്ചിട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധ അറിയിക്കുന്നു. അത്തരം ധ്യാനത്തിന് പ്രയാസം കൂടും. ഇവിടെ പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളതുപോലെ കൃഷ്ണ ധ്യാനമാകട്ടെ ഇല്ലാത്തതാണ്. ഒന്നാമതായി ഭഗവാൻ പുരുഷൻ വ്യക്തിയാണ്. രാമൻ എന്ന വ്യക്തിയെക്കുറിച്ചോ കൃഷ്ണൻ എന്ന വ്യക്തിയെക്കുറിച്ചോ ആയിരിക്കും നാം ചിന്തിക്കുക. അവരിൽ ആരായിരുന്നാലും ശരി, അദ്ദേഹത്തെ വിവരിച്ചത് ഭഗവത്ഗീതയിലെ ഈ ശ്ലോകം. കവിയാണ് ഭഗവാൻ, അതായത് ഭൂത ഭാവി വർത്തമാനങ്ങളെ അറിയുന്നവൻ. അതുകൊണ്ട് അദ്ദേഹം എല്ലാം അറിയുന്നവനാണ്, ആദിപുരുഷനാണ്, എല്ലാറ്റിന്റെയും ഉറവിടമാണ്. എല്ലാം അദ്ദേഹത്തിൽ നിന്നും ജനിക്കുന്നു. വിശ്വനിയന്താവും മാനവരാശിയുടെ പോഷകനും ഗുരുവുമാണ് അദ്ദേഹം. അണുവിനേക്കാളും ചെറിയ രൂപം കൈക്കൊള്ളുവാൻ ഭഗവാന് കഴിയും. ഒരു കേശാഗ്രത്തിന്റെ 10,000-ൽ ഒരംശമേ വലിപ്പമുള്ള ഒരു ജീവാണുവിന്. അങ്ങനെയുള്ള ആ ജീവസത്തിന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ചെറുതാണ്. തന്മൂലം അദ്ദേഹത്തെ അണുവിനേക്കാൾ ചെറിയവൻ എന്ന് പറയുന്നു. പരമോന്നത എന്ന നിലയിൽ അദ്ദേഹത്തിന് അണുവിലും പ്രവേശിക്കാം. ലഘുതമമായ ജീവാത്മാക്കളുടെ ഹൃദയത്തിലും പ്രവേശിച്ച് പരമാത്മ രൂപേണ അവയെ നിയന്ത്രിക്കാം. അണുപ്രായനെങ്കിലും സർവവ്യാപിയും സർവരക്ഷകനുമാണ് അദ്ദേഹം. ഗ്രഹവ്യൂഹങ്ങളെ നിലനിർത്തിപ്പോരുന്ന ആദിപൂമാൻ. ഈ മഹാഗ്രഹങ്ങൾ അന്തരീക്ഷത്തിൽ നീന്തി നടക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് അത്ഭുതം തോന്നും. ഭഗവാനാണ് തന്റെ അചിന്ത്യ പ്രഭാവം കൊണ്ട് ഈ മഹാഗ്രഹങ്ങളെയും ക്ഷീരപഥങ്ങളെയും പുലർത്തിപ്പോരുന്നത് എന്നിവിടെ പ്രസ്താവിക്കുന്നു. ഇത്തരുണത്തിൽ അചിന്ത്യം എന്ന പദം വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഭഗവാന്റെ ശക്തി പ്രഭാവം നമ്മുടെ ചിന്തയ്ക്ക് അതീതമാണ്. അതുകൊണ്ട് അചിന്ത്യം എന്ന് പറയുന്നു. ഇക്കാര്യത്തിൽ ആർക്ക് എതിരെ അഭിപ്രായം പറയാനാവും? ഭൗതിക പ്രപഞ്ചമാകെ വ്യാപിച്ചു നിൽക്കുന്നുവെങ്കിലും അതിനും അതീതനാണ് അദ്ദേഹം. ആധ്യാത്മിക ലോകത്തോട് മുമ്പിച്ചാൽ എത്രയും നിസാരമായ ഈ ഭൗതിക ലോകത്തെ തന്നെ നമുക്ക് പൂർണ്ണമായും ഗ്രഹിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടല്ലേ അതിനപ്പുറത്തുള്ളവയെ, അങ്ങനെ ഭൗതികാതീതമായുള്ളതിനെയാണ് അചിന്ത്യ പദം കൊണ്ട് നിർവചിക്കുന്നത്. നമ്മുടെ വാദഗതികൾക്കോ തത്വചിന്തകൾക്കോ പരങ്ങളായ അഭ്യൂഹങ്ങൾക്കോ പിടികിട്ടാത്തവയെ അചിന്ത്യം എന്ന് പറയണം. അതുകൊണ്ട് വ്യർത്ഥവാദങ്ങളിലും അഭ്യൂഹങ്ങളിലും പെടാതെ വേദങ്ങളുടെയും ഗീതാ ഭാഗവതാദി ധർമ്മ ഗ്രന്ഥങ്ങളുടെയും സൂക്തങ്ങളെ അംഗീകരിച്ച് അനുസരിക്കുകയാണ് ബുദ്ധിമാർ ചെയ്യേണ്ടത്. ഇത് അയാളെ ജ്ഞാനത്തിലേക്ക് നയിക്കും. ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് അചിന്ത്യമാണ്, അല്ലെ? നമ്മുടെ ചിന്തക്കും അപ്പുറത്താണ്. നമ്മുടെ എന്താ പറയാ, ഭൗതികമായിട്ടുള്ള ബുദ്ധി വെച്ചിട്ടോ ജ്ഞാനം വെച്ചിട്ടോ ഒന്നും ഭഗവാന്റെ ശക്തിയെക്കുറിച്ചോ ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ചോ ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ അചിന്ത്യ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു എന്ന് പ്രഭുപാദൻ ഇവിടെ പറയുന്നു.
ഇപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നത് ആദി പുരുഷനാണ്, സർവനിയന്താവുമാണ്, എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നതാണ്. എന്താണ് ബ്രഹ്മസംഹിതയിലായാലും ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹം അനാദിരാതരും കാരണഭൂതനായിട്ടുള്ളതാണ്. ശ്രീമദ് ഭഗവത്ഗീതയിലും അനേകം സ്ഥലങ്ങളിൽ ഇതിനെ കുറിച്ചിട്ട് എടുത്തു പറയുന്നുണ്ട്. ഇപ്പൊ ഭഗവാനെ ഏറ്റവും വലുതാവാനും ചെറുതാവാനും ഒക്കെ സാധിക്കില്ല. നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവതം പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിക്കുവാനായിട്ട് ഉത്തരയുടെ ഗർഭത്തിനകത്ത് പോവുകയുണ്ടായി. ഇങ്ങനെ ഒരു ചൂണ്ടുവിരലിന്റെ വലിപ്പത്തിൽ. ഓക്കെ, സോറി, ഹരേ കൃഷ്ണ. അപ്പോ ഉത്തരയുടെ ഗർഭത്തില് ഒരു ചൂണ്ടുവിരലിന്റെ വലിപ്പത്തിൽ പോയിട്ട് ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി. ചുണ്ടവിരലിന്റെ തള്ളവിരലിന്റെ വലുപ്പത്തിൽ അവിടെ പോയിട്ട് പരീക്ഷത്തിനെ സംരക്ഷിക്കുന്നുണ്ട്. അതേസമയം തന്നെ പുറത്തു നിന്നിട്ട് സുദർശന ചക്രം ഉപയോഗിച്ചിട്ട് ആ ബ്രഹ്മാസ്ത്രത്തെ നിർവീര്യമാക്കുകയും ചെയ്തു. അപ്പോ ഭഗവാന്റെ ശക്തി എന്താ പറയാ, ആർക്കും നമ്മുടെ ഭൗതികമായിട്ടുള്ള ബുദ്ധി കൊണ്ടൊന്നും ഒരിക്കലും മനസ്സിലാക്കാൻ എത്രയോ ഭഗവാന്റെ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. ചെറുതാകും വലുതാകും. വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോഴും എന്താ പറയാ, ചെറിയ ബ്രാഹ്മണ ബാലന്റെ രൂപത്തിലായിരുന്നു ബലി മഹാരാജാവിന്റെ അടുത്ത് പോയിരുന്നത് അല്ലെ. പിന്നെ ആ 3 ലോകങ്ങളും വളർന്നെടുക്കുന്ന സമയത്ത് അത്രയും വലുതായിട്ട് മാറുകയുണ്ടായി. ആ വാമനദേവന്റെ കാൽപാദത്തിലെ നഖം തട്ടിയിട്ട് ആ ബ്രഹ്മലോകത്തിന്റെ തോട് പോലും തുളയ്ക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും വലുതാവാനും ചെറുതാവാനും ഭഗവാനെ സാധിക്കും. ഇവിടെ പ്രഭാതർ എടുത്തു പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? നമ്മുടെ ഒരു തലമുടി 10,000 ആയിട്ട് ഭാഗിച്ചു കഴിഞ്ഞാല് അതിലൊരു അംശമാണ്. അതിലും ഭഗവാൻ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. അപ്പൊ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ചെറുതായിട്ടും ഭഗവാൻ മാറാൻ സാധിക്കും, അത്രയും വലുതായിട്ടും മാറാനായിട്ട് സാധിക്കും. 10ാമത്തെ ശ്ലോകം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ കൊണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ചെയ്യും. മരണവേളയിൽ മനസ്സിനെ ഭക്തിപൂർവം ഭഗവാനിൽ ഉറപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. യോഗ പരിശീലനം ചെയ്തിട്ടുള്ളവർ പ്രാണശക്തിയെ ഭ്രൂമധ്യ അഥവാ ആജ്ഞാചക്രത്തിലേക്ക് ഉയർത്തുന്നത് നന്നായിരിക്കും. ഷഡാധാരങ്ങളിൽ ധ്യാനം നടത്തി ശീലിക്കുന്ന ഷഡി ചക്രയോഗത്തെയാണിത് സൂചിപ്പിക്കുന്നത്. ശുദ്ധഭക്തൻ ഈ യോഗ പരിശീലനം നടത്താറില്ല. എല്ലായ്പ്പോഴും കൃഷ്ണാഭവത്തിൽ മുഴുകിയിരിക്കുന്ന അയാൾക്ക് മരണവേളയിൽ ഭഗവത് കരുണയാൽ കൃഷ്ണസ്മരണ സ്വാഭാവികമായി ഉണ്ടാവും. 14ാം ശ്ലോകത്തിൽ ഇത് വിവരിക്കുന്നു. യോഗബലന എന്ന വാക്ക് സാരവത്താണ്. ഇവിടെ യോഗ പരിശീലനം കൂടാതെ ഷഡ്ചക്ര യോഗമാവട്ടെ ഭക്തി യോഗമാവട്ടെ മരണസമയത്ത് ഒരാൾക്ക് ഈ അതീന്ദ്രിയ അവസ്ഥയിലെത്തുക സാധ്യമല്ല. ആസന്ന മൃത്യുവായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ പറ്റി സ്മരിക്കാനാവില്ല. ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം അയാൾ പരിശീലിച്ചിരിക്കണം. മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമത്രേ. അതിനാൽ ഒരാൾ ജീവിതദശയിൽ തന്നെ യോഗചര്യയിലൂടെ അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോ യോഗ പ്രക്രിയക്ക് നടത്തുന്നവരെ അവരെ ഭൂമധ്യത്തില് എന്താണ് അവരുടെ ആ ശക്തി കൊണ്ട് ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വിടുന്നത് ഓരോരോ ഭാഗങ്ങളിലൂടെയാണ് അല്ലെ. അപ്പോ
അവർക്ക് ആ ശക്തി കൊണ്ട്, യോഗശക്തി കൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പറയുന്നു. യോഗയാണിത്, ഷഡ്ചക്ര യോഗയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് പറയും. എന്നാൽ ഭക്തന്മാരെ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല അല്ലെ. ഭഗവാനെ കുറിച്ച് മാത്രം ഭഗവത് സ്മരണ കൊണ്ട് തന്നെ തിരിച്ചവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടും സാധിക്കും. ഇപ്പോ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. അതിനെന്താണ് വേണ്ടത്? തുടക്കം മുതലേ നമ്മൾ ഭക്തിയോഗം പരിശീലിക്കണം എന്ന് പറയുന്നത്. മരണസമയത്ത് ഒരാൾക്ക് അതീന്ദ്രിയാവസ്ഥയിലെത്തുക സാധ്യമല്ല. ആസന്ന മൃത്യുമായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ പറ്റി സ്മരിക്കാനാവില്ല. ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം അയാൾ പരിശീലിച്ചില്ല. ഇപ്പോ ഏറ്റവും എളുപ്പമായിട്ടുള്ള യോഗ എന്ന് പറയുന്നത് ഭക്തിയോഗമാണെന്ന് നേരത്തെ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സുസുഖം കർത്തും അവ്യയം. വളരെ എളുപ്പത്തിലും സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതാണ് ഭക്തിയോഗം അല്ലെ. വേറൊന്നും വേണ്ട. മറ്റുള്ളതിനൊക്കെ എന്താ പറയാ, മനസ്സും ശരീരവും ഒക്കെ ഏകാഗ്രമാക്കി വെച്ചുകൊണ്ടൊക്കെ വളരെ പ്രയാസം പിടിച്ചതാണ് നേരത്തെ പറഞ്ഞു നമ്മൾ അല്ലെ. അപ്പോ അതില് ധ്യാനയോഗമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പഠിച്ചു അല്ലെ. അഷ്ടാംഗ യോഗ ഒക്കെ വളരെ പ്രയാസം പിടിച്ചിട്ട് അർജുനൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കാറ്റിനെ നിയന്ത്രിക്കാൻ പറ്റുമെങ്കിലും മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യം. അപ്പോ ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് പറഞ്ഞിട്ടുള്ളത് ഭക്തിയോഗം അല്ലെ. അതിൽ തന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് എല്ലാവർക്കും യാതൊരു യോഗ്യതയും ഇല്ലെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ അവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. തിരിച്ചു പോകാനായിട്ട്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. നമ്മള് ചൈതന്യ ചരിതാമൃതത്തിലൊക്കെ പഠിക്കുന്നുണ്ട്. ഭഗവാന്റെ നാമം ആ ചാന്ദിദാസി മറ്റുള്ളവരൊക്കെ വിശ്വാസമില്ലാതെ പറഞ്ഞപ്പോഴും ഭഗവാൻ കാരുണ്യം നൽകിയിട്ട് ഹരിദാസ് ഠാക്കൂറിനോട് ഈ മറ്റുള്ള യവനന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ എങ്ങനെ മോചനം ലഭിക്കുക എന്ന് പറഞ്ഞപ്പോഴും ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു ഹറാം എന്ന് പറയുന്നു. ആ ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഹേ രാമ എന്നായിട്ട് ഭഗവാൻ സ്വീകരിക്കും, അവർക്കും മോചനം നൽകും. നമ്മൾ അജാമിളന്റെ കാര്യത്തിലും ഭാഗവതത്തിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അജാമിളൻ നാരായണൻ തന്റെ പുത്രനെ വിളിച്ചപ്പോഴും ഭഗവാൻ അത് തന്നെ വിളിച്ചതായിട്ട് കരുതിയിട്ട് വിഷ്ണുദൂതന്മാരെ അയച്ച് ഹേമകിങ്കരന്മാരെന്ന് രക്ഷപ്പെടുത്തിയിട്ട് വീണ്ടും ഒരു ചാൻസ് കൂടി അജാമിളൻ നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഭഗവാന്റെ തിരുനാമത്തിന് അത്രയും ശക്തിയുണ്ട്. അത് നമ്മള് ആ സമയത്ത് മാത്രം ഓർക്കാമെന്ന് വിചാരിച്ചാൽ എന്താ, അജാമിളനെ ലഭിച്ചതുപോലെ നമുക്ക് ലഭിക്കുന്നൊന്നും കരുതണ്ട. അജാമിളനെ ലോട്ടറി അടിച്ച പോലെ ലഭിച്ചതല്ല. അജാമിളൻ ആദ്യകാലങ്ങളിൽ പിതാവിന്റെ കൂടെ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളൊക്കെ ധാരാളം ചെയ്തിരുന്നു. പിന്നീടാണ് കാട്ടിൽ പോയപ്പോൾ ഒരു അസത്സംഗം കാണുകയും ഒരു ദുഷ്ട രീതിയിലുള്ള പ്രവൃത്തി കാണുകയും പിന്നീട് ആ സ്ത്രീയിൽ ആകൃഷ്ടനായിട്ട് അവളുടെ കൂടെ ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് അല്ലെ. എന്നാൽ ആദ്യം കുട്ടിക്കാലത്ത് കുറെ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിന്റെ കാരുണ്യമാണ് ഭഗവാൻ നൽകിയിട്ടുള്ളത്, അല്ലാതെ പെട്ടെന്ന് കിട്ടിയിട്ടുള്ള കാര്യമല്ല. എങ്കിലും വിളിച്ചതും ഭഗവാനെ വിളിച്ചത് അല്ലെ നിരന്തരം. അതുകൊണ്ടാണ് പഴയ ആൾക്കാരൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പേര് ഭഗവാന്റെ നാമം. അപ്പൊ അങ്ങനെയെങ്കിലും അജ്ഞാത സുഹൃതം ഭഗവാനെ വിളിക്കുന്നില്ലെങ്കിലും കുട്ടികളെ വിളിച്ചാലെങ്കിലും അത് ഭഗവാന്റെ നാമം വിളിച്ചത് കൊണ്ട് ഭഗവാൻ അതൊക്കെ അക്കൗണ്ടിൽ വെക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ചാൻസ് കൂടി കിട്ടുന്നില്ല. അപ്പൊ ഭഗവാന്റെ തിരുനാമം വെറുതെ ജപിച്ചാലും വിശ്വാസമില്ലാതെ ജപിച്ചാലും ഒക്കെ ഭഗവാൻ കാരുണ്യം നൽകും. അതാണ് മഹാപ്രഭു. യോഗ്യനാരി അയോഗ്യനാരി സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളതാരി അതൊന്നും നോക്കാതെ എല്ലാവർക്കും കാരുണ്യം നൽകില്ല. ആരൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നോ അവർക്കൊക്കെ മഹാപ്രഭു കാരുണ്യം നൽകി. 11ാമത്തെ ശ്ലോകം. യദക്ഷരം വേദ വിദോ വദന്തി വിശന്തി യദയോ വീതരാഗ യദി ഛന്ദോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവിശ്യ. യദക്ഷരം വേദ വിദോ വദന്തി വിശന്തി യദയോ വീതരാഗ യദി ഛന്ദോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവിശ്യ. വേദപഠനം ചെയ്തവരും ഓങ്കാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ
ഇനി ഞാൻ വിവരിച്ചു തരാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അനുഷ്ഠിക്കേണ്ടുന്ന ഷഡ്ചക്ര യോഗത്തെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. ഇതിന്റെ അനുഷ്ഠാനത്തെ പറ്റി അർജുനന് അറിവില്ലെന്നതിനാൽ അടുത്ത ശ്ലോകങ്ങളിൽ ആ യോഗ പദ്ധതി വിശദീകരിക്കുകയാണ് കൃഷ്ണൻ. ബ്രഹ്മം ഏകമാണെന്നിരിക്കലും വിവിധ ആവിർഭാവങ്ങളും വിവിധ മുഖങ്ങളും ഉണ്ടതിന് എന്ന് ഭഗവാൻ പറയുന്നു. അവ്യക്തിഗതവാദികൾ വിശേഷിച്ചും ഓങ്കാരം അഥവാ അക്ഷരം ബ്രഹ്മം തന്നെയാണ്. പരിത്യാഗികളായ സന്യാസികളുടെ പ്രാപ്യ പദമായ ഈ നിർഗുണ ബ്രഹ്മത്തെ പറ്റിയാണ് ഇവിടെ ഭഗവാൻ പ്രതിപാദിക്കുന്നത്. വൈദിക വിദ്യാഭ്യാസ പ്രകാരം അധ്യേതാക്കൾ ആദ്യം മുതൽക്ക് ഓങ്കാരം ഉച്ചരിച്ചു ശീലിക്കുകയും ആത്യന്തിക നിർഗുണ ബ്രഹ്മത്തെ കുറിച്ച് പഠിക്കുകയും ചെയ്യും. അവർ പൂർണ്ണ ബ്രഹ്മചര്യം വീക്ഷിച്ചുകൊണ്ട് ഒരു ആധ്യാത്മിക ആചാര്യനോടൊപ്പം താമസിക്കും. ബ്രഹ്മത്തിന്റെ രണ്ട് ഭാവങ്ങളെ അവരിങ്ങനെ സാക്ഷാത്കരിക്കുകയാണ്. ആധ്യാത്മിക ജീവിതത്തിലെ പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒരു പരിശീലനമാണ്. ഇന്നാകട്ടെ അത്തരം ബ്രഹ്മചര്യ ജീവിതം സാധ്യമല്ല തന്നെ. വിദ്യാർത്ഥി ജീവിതത്തിന്റെ ആരംഭം മുതൽക്കേ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ നിവൃത്തിയില്ലാത്ത വിധം ലോകത്തിലെ സാമൂഹിക ഘടനയ്ക്ക് അത്രയേറെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. വിവിധ വിജ്ഞാന ശാഖകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇന്ന് ലോകത്തിൽ എവിടെയുണ്ട്. പക്ഷേ ബ്രഹ്മചര്യത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ വിദ്യാർത്ഥികളെ ഗ്രഹിപ്പിക്കാൻ ഉതകുന്ന ഒരൊറ്റ സ്ഥാപനവും പോലുമില്ല. ബ്രഹ്മചര്യ ദീക്ഷയില്ലെങ്കിൽ ആധ്യാത്മിക പുരോഗതി പ്രയാസമേറിയതാവും. അതുകൊണ്ട് ഈ കലിയുഗത്തിൽ ആധ്യാത്മിക സിദ്ധാന്ത പ്രകാരം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണമല്ലാതെ ഭഗവത് സാക്ഷാത്കാരത്തിന് മറ്റൊരു വഴിയുമില്ലെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചത്. ഇപ്പോ ബ്രഹ്മചര്യ കുട്ടികളൊക്കെ പരിശീലിപ്പിക്കാൻ കുട്ടിക്കാലത്ത് തന്നെ അങ്ങനെയുള്ള ബ്രഹ്മചര്യ ആശ്രമങ്ങളും മറ്റൊന്നും ഇന്ന് എവിടെയും കാണാനായിട്ട് സാധിക്കില്ല. കുട്ടികളെ എന്താ പറയാ ജനിച്ച ഉടനെ തന്നെ എന്താ പറയാ പ്ലേ സ്കൂൾ മറ്റുള്ള അവിടെയൊക്കെ കുട്ടികളെ കളിച്ചിട്ടൊക്കെ പഠിപ്പിച്ച് ആധ്യാത്മികമായിട്ടുള്ള അറിവ് നൽകുന്ന കേന്ദ്രങ്ങളൊന്നും എവിടെയും തന്നെ ഇല്ല അല്ലെ. ഇപ്പൊ എന്നാലും നമുക്ക് ഇന്നും കാണാൻ പറ്റും മായാപ്പൂരിലും വൃന്ദാവനത്തിലൊക്കെ ഗുരുകുലം, അവിടെയൊക്കെ ഭക്തന്മാരുടെ കുട്ടികളൊക്കെ ഗുരുകുലത്തിൽ പോയിട്ട് അവര് പഠിക്കുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ഭഗവാന്റെ നാമം ജപിക്കാനും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കാനും ഭഗവത്ഗീത ശ്രീമദ് ഭാഗവതം പോലുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാനും ഒക്കെ അവരെ പരിശീലിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുക. എന്നാൽ ലോകത്തിൽ മുഴുവനായിട്ട് എവിടെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് പ്രഭുപാദർ ഇവിടെ പറയുന്നു കലിയുഗത്തിലെ അതുകൊണ്ട് മഹാപ്രഭു തന്നിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമജപം. അത് ഒന്നുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും എന്ന് പറയും ചൈതന്യ മഹാപ്രഭു പറയും. ചൈതന്യ നാമത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കഴുത്തില് ഒരു ആഭരണമായിട്ട് ധരിച്ചു നടക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേർനാമ ഹരേർനാമ ഇവ കേവലം കലോ നാസ്തേവ ഗതി ധന്യം. ഓ ഹരിയുടെ നാമം ജപിക്കുക മാത്രമാണ്, ഹരിയുടെ നാമം ജപിക്കുക മാത്രമാണ് ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. വേറെ യാതൊരു വഴിയുമില്ല. കലോ നാസ്തേവ ഗതിരേന്നില്ല. വേറെ യാതൊരു വഴിയില്ല എന്ന് ഒരേ കാര്യം തന്നെ 3 വട്ടം ഉറപ്പിച്ച് പറയുന്ന നാരദീയ പുരാണത്തിൽ പോയിതര ആഭരണമായിട്ട് കഴുത്തിൽ ധരിച്ച് നടക്കാനായിട്ട് മഹാപ്രഭു തന്റെ ഗുരു പറഞ്ഞു എന്ന് പറയുന്ന ചരിത്രത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോ കലിയുഗത്തില് വേറെ യാതൊന്നും തന്നെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. 12ാമത്തെ ശ്ലോകം. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ ച മൂർധന്യാദായാത്മന പ്രാണാസ്ഥിതോ യോഗധാരണം. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥ കടക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച്
മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ കേന്ദ്രീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് വിജയ്. ഇവിടെ പറഞ്ഞതുപോലെയുള്ള യോഗാനുഷ്ഠാനത്തിന് ആദ്യമായി വേണ്ടത് സർവേന്ദ്രിയങ്ങളുടെയും കവാടങ്ങൾ അടയ്ക്കുകയാണ്. ഇതിനെ പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിക്കൽ എന്ന് പറയും. അറിവ് സമ്പാദിക്കുന്ന ഇന്ദ്രിയങ്ങളെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെ സ്വാനുഭവങ്ങളിൽ ഏർപ്പെടാൻ അനുവദിക്കാതെ പൂർണ്ണമായും നിയന്ത്രിക്കണം. ഇങ്ങനെ ചെയ്താൽ മനസ്സ് ഹൃദയസ്ഥനായ പരമാത്മാവിൽ ഉറക്കും. പ്രാണശക്തി മൂർധാവിലേക്ക് ഉയരുകയും ചെയ്യും. 6-ാം അധ്യായത്തിൽ ഈ പ്രക്രിയ വിശദമായി വിവരിച്ചു. എന്നാൽ മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഈ പരിശീലനം ഈ യുഗത്തിൽ പ്രായോഗികമല്ല. കൃഷ്ണാബോധമാണ് ഈ കാലത്തെ അത്യുത്തമമായ പ്രക്രിയ. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യനെ ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമായി തീരും. പ്രാണായാമം, പ്രത്യാഹാരം ഇങ്ങനെയൊക്കെയുള്ളത് അഷ്ടാംഗ യോഗയുടെ ഓരോ സ്റ്റേജാണ്. ഇന്ന് യോഗ എന്ന് പറഞ്ഞിട്ട് പൊതുവെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാണ്. അഷ്ടാംഗ യോഗയിലുള്ള ഓരോരോ പ്രക്രിയകളാണ് അല്ലെ. പ്രാണായാമം, ഇപ്പൊ ആസനങ്ങൾ, വിവിധ തരത്തിലുള്ള ആസനങ്ങൾ, ഇതൊക്കെ ഓരോരോ ഭാഗങ്ങളാണ്. പൂർണ്ണമായിട്ടുമുള്ളത് അഷ്ടാംഗ യോഗയാണ്. അത് ഈ യുഗത്തിൽ ചെയ്യുക വളരെ പ്രയാസമാണെന്ന് നേരത്തെ 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പ്രഭുപാദരിയുടെ പറയുന്നു, അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധമാണ് ഈ കാലത്ത് ഏറ്റവും അത്യുത്തമമായ പ്രക്രിയ. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമായി. നമുക്ക് 13-ാമത്തെ ശ്ലോകം നോക്കാം. ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതിതജൻ ദേഹം സയാതി പരമാം ഗതി. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന് ഉത്തമമായ വിശുദ്ധ അക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് വിജയ്. ഓങ്കാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളല്ലെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദം അത്രേ ഓങ്കാരം. ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഓങ്കാരം അന്തർലീനമാണ്. ഈ യുഗത്തിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടതാണ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം. ജീവിതാന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിലും എത്തിച്ചേരും. തന്റെ പരിശീലന രീതിക്ക് അനുയോജ്യമായിരിക്കും അയാൾ പ്രാപിക്കുന്ന സ്ഥാനം. കൃഷ്ണഭക്തന്മാർ കൃഷ്ണന്റെ വാസസ്ഥലമായ ഗോലോക വൃന്ദാവനത്തിലാണ് ചെന്നെത്തുക. ആധ്യാത്മിക അന്തരീക്ഷത്തിൽ സഗുണോപാസകർക്ക് വൈകുണ്ഠ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന എണ്ണമറ്റ ലോകങ്ങൾ അവ്യക്തിഗതവാദികളുടെ വാസസ്ഥലം ബ്രഹ്മജ്യോതിസത്രേ. ഓങ്കാരം, ഓം എന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഓങ്കാരം, ഓം പ്രണവ മന്ത്രം, അതും ഞാനാകുന്നു എന്ന് ഭഗവാന്റെ വിഭൂതികൾ പറയുമ്പോൾ നമ്മൾ പഠിക്കുന്നു അല്ലെ. ഓം എന്നുള്ളതും ഭഗവാൻ തന്നെയാണ് അല്ലെ. ബ്രഹ്മവും കൃഷ്ണനും ഒക്കെ ഭഗവാനിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതുപോലെ തന്നെ ഓംകാരം, പ്രണവ മന്ത്രം, അതും ഭഗവാനാകുന്നു എന്ന് പറയുന്നു. ഭഗവാന്റെ പ്രഭാതരിവിടെ പറയുന്നു, കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദം അത്രേ ഓംകാരം. ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഓംകാരം അന്തർലീനമാണ്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന പ്രഭാതരിയുടെ മന്ത്രം തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം മുൻപിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നിൽ എത്തിച്ചേരും. ഈ യോഗികളെ പോലെ എന്താ പറയാ, ആത്മാവിനെ
മൂർധാവിൽ കൊണ്ടുവന്നിട്ട് അതുവഴി ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ വിടേണ്ട ആവശ്യമൊന്നും ഇല്ല ഭക്തന്മാർക്ക് അല്ലെ. അവര് സദാസമയവും ഭഗവാനെ കുറിച്ച് ഓർത്താൽ മാത്രം മതി. തീർച്ചയായിട്ടും പ്രഭുപാദരിയുടെ പറയുന്നു, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്ന ആൾ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും എന്ന് പറയുന്നു. മറ്റുള്ളവർക്കൊക്കെ ആധ്യാത്മിക അന്തരീക്ഷത്തിൽ സഗുണോപാസകർക്ക് വൈകുണ്ഠ ഗ്രഹങ്ങളാൽ അറിയപ്പെടുന്ന എണ്ണമറ്റ ലോകങ്ങളുണ്ട് എന്ന് പറയും. അവിടെ എത്തിച്ചേരും. അവ്യക്തിഗതവാദികളുടെ വാസസ്ഥലം ബ്രഹ്മജ്യോതി, ബ്രഹ്മത്തിനെ ആരാധിക്കുന്നുണ്ട്, അതവിടെ എത്തിച്ചേരുക. സമയാകാരകനെ നമുക്ക് ഒരു ശ്ലോകം കൂടി നോക്കാം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠനെ ഞാൻ പ്രാർത്ഥിക്കനാണ്. ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക്. ഭക്തിയോഗത്തിൽ ഉറച്ചു നിന്ന് ഭഗവാനെ സേവിക്കുന്ന ശുദ്ധ ഭക്തന്മാരുടെ ആത്യന്തികമായ പ്രാപ്തിസ്ഥാനത്തെ ഈ ശ്ലോകം വിവരിച്ചു തരുന്നു. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി എന്നിങ്ങനെ 4 വിഭാഗത്തിൽപ്പെടുന്ന ഭക്തന്മാരെ കുറിച്ച് മുമ്പ് പറഞ്ഞു. കർമ്മയോഗം, ജ്ഞാനയോഗം, ഹഠയോഗം എന്നീ പദ്ധതികളും നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഈ യോഗചര്യകളിലും ഒട്ടൊക്കെ ഭക്തി ഉൾച്ചേർന്നിട്ടുണ്ട്. ഈ ശ്ലോകമാവട്ടെ ജ്ഞാനകർമ്മ ഹഠയോഗങ്ങളുടെ സ്പർശലേശം പോലും ഇല്ലാത്ത ശുദ്ധ ഭക്തി യോഗത്തെയാണ് നിർദ്ദേശിക്കുന്നത്. യഥാർത്ഥ ഭക്തിയോഗത്തിൽ ഭക്തന് കൃഷ്ണനിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്ന് വെളിവാക്കും. അനന്യച്ഛേദ എന്ന വാക്ക് സ്വർഗലോകവാസമോ ബ്രഹ്മജ്യോതിസുമായിട്ടുള്ള ഏകീഭാവമോ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും വിമുക്തിയോ ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുകയില്ല. അദ്ദേഹത്തിന് ഒരു ആഗ്രഹവുമില്ല, കൃഷ്ണനിൽ മാത്രമാണ് ആസക്തി. ചൈതന്യ ചരിതാമൃതം ശുദ്ധ ഭക്തനെ നിഷ്കാമൻ, സ്വാർത്ഥ അഭിലാഷങ്ങൾ ഇല്ലാത്തവൻ എന്നാണ് നിർവചിച്ചിരിക്കുന്നത്. ഭക്തന് മാത്രമേ ശരിയായ സമാധാനമുള്ളൂ. സ്വാർത്ഥ ലാഭത്തിനായി പ്രവർത്തിക്കുന്നവർക്ക് ഇല്ല. ജ്ഞാനിക്കും കർമ്മയോഗിക്കും ജ്ഞാനയോഗിക്കും കർമ്മയോഗിക്കും ഹഠയോഗിക്കും സ്വാർത്ഥ താല്പര്യങ്ങളും. ശുദ്ധ ഭക്തനാവട്ടെ ഭഗവാനെ പ്രീണിപ്പിക്കണമെന്നുള്ള, ഭഗവാനെ സംതൃപ്തനാക്കണമെന്നുള്ള അഭിലാഷമേ ഉള്ളൂ. അതുകൊണ്ടാണ് തന്നിൽ ഉറച്ച ഭക്തിയുള്ളവനെ താൻ സുപ്രാപൻ എന്ന് ഭഗവാനായിട്ട് ചെയ്തതും. ഒരു ശുദ്ധ ഭക്തൻ കൃഷ്ണനെ ഏതെങ്കിലും വ്യക്തിരൂപങ്ങളിൽ എപ്പോഴും ആരാധിച്ചു പോയി. കൃഷ്ണന് പലവിധം പൂർണ്ണ വിസ്തരണങ്ങളും അവതാരങ്ങളും ശ്രീരാമനും നരസിംഹവും അവയിൽ പെടുന്നു. ഒരു ഭക്തനെ പ്രേമഭക്തി സേവനത്തോടെ മനസ്സുറപ്പിക്കാൻ ഭഗവാന്റെ ഏത് ദിവ്യരൂപത്തെയും തെരഞ്ഞെടുക്കാം. മറ്റുവിധം യോഗചര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നേരിടാറുള്ള വിഷമ പ്രശ്നങ്ങളൊന്നും അങ്ങനെയുള്ള ഒരു ഭക്തനെ ബാധിക്കാറില്ല. അത്യന്തം പവിത്രവും ലളിതവും സുഖകരവും അത്രേ ഭക്തിയോഗം. ഹരേ കൃഷ്ണനാമം ഉരുവിട്ടുകൊണ്ട് തന്നെ അത് ആരംഭിക്കാം. ഭഗവാൻ ഏവരിലും ദയാലുവാണ്. എന്നാൽ മുമ്പ് വിവരിച്ച പോലെ തന്നെ ഏകാഗ്രതയോടെ സേവിച്ചു പോരുന്നവരുടെ അദ്ദേഹം വിശേഷിക്കും കനിവ് കാട്ടുന്നു. അവരെ പല വിധത്തിലും സഹായിക്കുകയും ചെയ്യുന്നു. വേദഗ്രന്ഥങ്ങൾ കഠോപനിഷത്ത് 1:2-23 ഘോഷിക്കുന്നു. യമേ വൈശ വൃണുതേ തേന ലഭ്യ തസ്യേഷ ആത്മാ വിവൃണുത്തേതനും. സമർപ്പിതനായ ഭക്തിയോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ അവിടുത്തെ അതേപടി അറിയുന്നു. തദാമി ബുദ്ധിയോഗം തം 10:10 ഭഗവത്ഗീതയിൽ പറയുന്നു. അല്ലെ, അത്തരം ഒരു ഭക്തനെ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ കഴിവുണ്ടാക്കത്തക്ക വിധം ബുദ്ധി വൈഭവം നൽകപ്പെടുന്നു എന്നാണ്. കാലദേശ ഭേദം കൂടാതെയും വ്യതിചലിക്കാതെയും എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നു എന്നതാണ് ശുദ്ധ ഭക്തന്റെ സവിശേഷ ഗുണം. ഇതിന് യാതൊരു വിഘ്നവും ഉണ്ടായിക്കൂടാ.
എവിടെ വെച്ചും ഏത് സമയത്തും ഭഗവാനെ സേവിക്കണം. ഭക്തൻ വൃന്ദാവനത്തിലോ ഭഗവത് സമ്പർക്കം ഉണ്ടായിട്ടുള്ള മറ്റു സ്ഥലങ്ങളിലോ താമസിക്കണം എന്ന് പറയുന്നത്. എന്നാൽ ഒരു പരിശുദ്ധ ഭക്തനെയും എവിടെ ജീവിച്ചാലും തന്റെ ഭക്തിപൂർവമായ സേവനം കൊണ്ട് ആ സ്ഥലത്ത് വൃന്ദാവനത്തിലെ അന്തരീക്ഷം ഉണ്ടാക്കാം. അദ്വൈത ആചാര്യർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്നു, ഭഗവാനെ എവിടെയുണ്ടോ അവിടെ വൃന്ദാവനമാണ്. സതതം നിത്യശ എന്നീ വാക്കുകൾ സൂചിപ്പിക്കുന്നത് പോലെ എല്ലായ്പ്പോഴും എന്നും മുടങ്ങാതെ ഒരു ഭക്തൻ കൃഷ്ണനെ സ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ആർക്ക് ഭഗവാൻ സുപ്രാപ്യനാകുന്നു ആ ശുദ്ധ ഭക്തന്റെ സവിശേഷ ഗുണമാണിത്. മറ്റൊന്നിനേക്കാളും ശ്രേഷ്ഠമായാണ് ഭഗവത്ഗീത ഭക്തിയോഗത്തെ കാണുന്നത്, നിർദ്ദേശിക്കുന്നത്. ആരാധനാ പദ്ധതി അനുസരിച്ച് ഭക്തിയോഗികൾ 5 വിധമുണ്ട്. ശാന്തഭക്തൻ നിഷ്പക്ഷഭാവേന ഭക്തിപരമായ സേവനത്തിൽ ഏർപ്പെടുന്നു. രണ്ടാമതായിട്ട് ദാസ്യഭക്തൻ, ദാസനെ പോലെ സേവിക്കുന്നവൻ. 3 സഖ്യഭക്തൻ, സുഹൃത്തിനെ പോലെ കൃഷ്ണനെ സേവിക്കുന്നവൻ. 4 വാത്സല്യ ഭക്തൻ, മാതാപിതാക്കളെ പോലെ സ്നേഹിക്കുന്നവൻ. 5 മാധുര്യ ഭക്തൻ, കൃഷ്ണനെ സ്വയം പ്രേമ ഭാജനത്തെ പോലെ സേവിക്കുന്നവൻ. ഏത് വിധത്തിലായാലും ശുദ്ധഭക്തൻ പ്രേമപൂർവ്വം ദിവ്യമായ ഭഗവത് സേവനത്തിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഒരിക്കലും കൃഷ്ണനെ വിസ്മരിക്കുവാൻ കഴിയില്ല. നിമിഷ നേരത്തേക്ക് പോലും ശുദ്ധഭക്തനെയും കൃഷ്ണനെ മറക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ സുപ്രാപ്യനാണ്. അതിനാൽ ഭഗവാനും സ്വഭക്തനെ ക്ഷണനേരം പോലും മറക്കാൻ കഴിയുകയില്ല. ഇതത്രേ കൃഷ്ണാബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രോച്ചാരണത്തിന്റെ ശ്രേഷ്ഠത. പ്രഭുപാദിക്ക് ജയ. ഓ, ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നവന്, അല്ലെ, എപ്പോഴും സദാസമയവും ഭഗവാനെ ഓർക്കുന്ന, ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനം ചെയ്യുന്നവരെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, അല്ലെ. അവരെ ഭഗവാനും സദാസമയം ഓർക്കും, അല്ലെ. ഓ, അതുകൊണ്ട് തന്നെ പ്രഭുപാദർ ഇവിടെ പറയുന്നു, ഭഗവാന്റെ തിരുനാമ ജപം അത് അത്രയും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമാണെന്ന് പറയും. നമുക്ക് മറ്റുള്ള ശ്ലോകങ്ങൾ 15 മുതലുള്ള ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഓക്കെ, അറ്റൻഡൻസ് ഇതിലെടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫോണില്ല. ഓക്കെ, അറ്റൻഡൻസ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇന്നെടുത്തതിൽ ഇപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെത്താം. വാഞ്ചകൽപതരുംബശകൃപാസിന്ദുഭ്യംശ വരദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ.